Hi friends, welcome to snehitantips. ഇന്ന് നമുക്ക് കൊത്തമര തോരൻ എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യമായി ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാക്കി എടുക്കാം. ചൂടായ പാത്രത്തിലേക്ക് ഒരു 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടലപ്പരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും പിന്നെ 2 ചുവന്ന മുളക് മുറിച്ചതും പൊടിയായി അരിഞ്ഞ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ ചതച്ചെടുത്ത വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ ചെറുതായി അരിഞ്ഞെടുത്ത കൊത്തമര കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുക്കേണ്ടതില്ല. ഇനി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇനി ഒരു 4-5 മിനിറ്റ് അടച്ചു വയ്ക്കാം. പാതി വെന്ത കൊത്തമരയിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലവണ്ണം ഇളക്കി കൊടുത്ത് ഒരു 4-5 മിനിറ്റ് അടച്ചു വയ്ക്കാം. ഗ്യാസ് ലോ ഫ്ലെയിമിലായിരിക്കണം വയ്ക്കേണ്ടത്. കൊത്തമര നല്ലവണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിരകിയെടുത്ത കുറച്ച് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. നമ്മുടെ കൊത്തമര തോരൻ റെഡിയായി കഴിഞ്ഞു. ചൂടോടെ തന്നെ ചോറിൻ്റെയൊക്കെ കൂടെ സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സൈഡ് ഡിഷാണ് കൊത്തമര തോരൻ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തു സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു.